ഹായ്, ഞാൻ അശ്വിൻ. ഇന്നായിരുന്നു എൻ്റെ മെഡിക്കൽ. പാലക്കാട് റെയിൽവേ ഹോസ്പിറ്റലിൽ വെച്ചിട്ടായിരുന്നു. സോ പാലക്കാട് റെയിൽവേ ഹോസ്പിറ്റലിൽ എനിക്കിന്ന് ഉണ്ടായ എക്സ്പീരിയൻസ്, നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ എനിക്ക് പറ്റുന്ന രീതിയിൽ മാക്സിമം ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പാലക്കാടിൽ നമുക്ക് എൻവലപ്പ് മാത്രം, ആ മെഡിക്കൽ മെമ്മോ, ആ എൻവലപ്പ് മാത്രമേ ആവശ്യമുള്ളൂ. ആധാർ കാർഡോ ഫോട്ടോയോ നമ്മുടെ ടിക്കറ്റ് അല്ലെങ്കിൽ ടിക്കറ്റിൻ്റെ കോപ്പി അങ്ങനെ ഒന്നും എന്ത് ചെയ്തിട്ടില്ല, ചോദിച്ചിട്ടില്ല. ജസ്റ്റ് ആ എൻവലപ്പ് മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, മാസ്ക് നിർബന്ധമാണ്. കാരണം ഉള്ളിൽ ടെസ്റ്റിനൊക്കെ പോകുന്ന സമയത്ത് ഡോക്ടർ മാസ്ക് ഇല്ലെങ്കിൽ ഉള്ളിൽ കയറ്റില്ല, അല്ലെങ്കിൽ ചീത്ത പറയും. സോ മാസ്ക് നിർബന്ധമാണ്. അതേപോലെ തന്നെ ഡ്രസ്സ് ഏതിട്ടാലും വലിയ പ്രശ്നമൊന്നുമില്ല, ആരൊന്നും പറയൊന്നുമില്ല. പക്ഷെ മാക്സിമം പെട്ടെന്ന് അഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സാണെങ്കിൽ അത് നിങ്ങൾക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിരിക്കും. അതേപോലെ തന്നെ ഗേൾസ് എന്തെങ്കിലും ചെയിന് പെട്ടെന്ന് അഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചെയിന്, പെട്ടെന്ന് അഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കമ്മലുകൾ, കുറേ സ്റ്റഡ്സ് ഒക്കെ കുത്തിയിട്ടുണ്ടെങ്കിൽ, അപ്പം അങ്ങനെയുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അഴിച്ചു വെച്ചിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്റേ എടുക്കുന്ന സമയത്ത് കുറച്ച് എളുപ്പമായിരിക്കും. ഓക്കെ, ഇതൊക്കെയാണ് ഫസ്റ്റ് മെയിനായിട്ട് നോക്കേണ്ടത്. അതേപോലെ തന്നെ ഒരു 7:30-8 മണിൻ്റെ ഇടയിൽ കുറച്ച് നന്നായിട്ട് വെള്ളം കുടിച്ചാൽ നന്നായിരിക്കും. ഒരു 1 ലിറ്ററോ അല്ലെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് എത്രയും പറ്റുന്ന വെച്ചാൽ വെള്ളം നന്നായി കുടിച്ചാൽ നന്നായിരിക്കും. കാരണം യൂറിനും ബ്ലഡും എടുക്കേണ്ടത് ഫസ്റ്റ് ടെസ്റ്റിന് അത് തന്നെയാണ്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ ടൈമിൽ 7:30 to 8 മണി ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് പറ്റുന്ന വെള്ളം കുടിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് നമ്മൾ നോക്കേണ്ട കാര്യങ്ങളുള്ളൂ. എൻവലപ്പ്, മാസ്ക്, നമ്മുടെ ഡ്രസ്സ്, അതേപോലെ എന്തെങ്കിലും അഴിക്കാൻ പറ്റാത്ത ചെയിനോ അങ്ങനത്തെ സ്റ്റഡ്സ് കൂടുതലുണ്ടെങ്കിലോ അതൊക്കെ ഒന്ന് നോക്കി വെക്കുകയാണെങ്കിൽ, അതേപോലെ വെള്ളം കുടിച്ച് റെഡി ആണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റായി. ഓക്കെ, 8 മണിക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഞാനൊരു 7:45 അവിടെ എത്തി. ഫ്രണ്ടിൽ കുറച്ച് നേരം ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് വന്ന് റിപ്പോർട്ട് ചെയ്തവർക്ക് ഉണ്ടായിരുന്നു. ജസ്റ്റ് കുറച്ചൊക്കെ ഒന്ന് സംസാരിച്ച് ഒരു 8 മണിയാവുന്ന സമയത്ത് ഉള്ളിൽ പോയപ്പോൾ അവിടെ റിസപ്ഷനിലൊരു മാം ഉണ്ടാവും. അപ്പോൾ ആ മാമിൻ്റെ അടുത്ത് ജസ്റ്റ് പോയിട്ട് ചോദിച്ചാൽ മതി, മാം ഞങ്ങൾ മെഡിക്കലിന് വന്നതാണ്, എന്ത് ചെയ്യണം ചോദിക്കുമ്പോൾ അവർ പറയും, വരാൻ പറയും. വന്നിട്ട് നമ്മുടെ എൻവലപ്പ് കാണിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ പേരും നമ്മുടെ വയസ്സും മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളതൊക്കെ പറഞ്ഞാൽ അതൊക്കെ അവിടെ എന്ത് ചെയ്യും, ഇന്ന് ആരൊക്കെ വന്നിട്ടുണ്ടോ അവരുടെ പേരൊക്കെ അവിടെ എഴുതി വെക്കും. ഓക്കെ, ആ പേരും ഇതൊക്കെ എഴുതി വെക്കുമ്പോൾ തന്നെ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ നമുക്ക് ഒരു ഡിക്ലറേഷനും തരും, ഒരു ഫോമും തരും. അത് നമുക്ക് ഫില്ല് ചെയ്യണം. പറഞ്ഞാൽ ഡിക്ലറേഷനിൽ ജസ്റ്റ് സൈനും നെയിമും ഡേറ്റൊക്കെ എഴുതാനുള്ളൂ. അതേപോലെ തന്നെ ഫോമിലും ജസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നെയിമും ഏജും മെയിൽ ഓർ ഫീമെയിൽ ഈ കാര്യങ്ങളെ നമുക്ക് അതിൽ ഫില്ല് ചെയ്യേണ്ടുള്ളൂ. അല്ലാണ്ട് കൂടുതൽ നമുക്ക് എഴുതാനൊന്നുമില്ല. കാരണം അതൊക്കെ ഫില്ല് ചെയ്യേണ്ടത് ഡോക്ടർ തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് ഇതാണ് ചെയ്യേണ്ടത്. അതൊരു 10-20 മിനിറ്റ് സമയത്തിൽ നമ്മളെല്ലാം കഴിഞ്ഞു. അവിടെ ഇരുന്നപ്പോൾ അവർ പറഞ്ഞു ഫസ്റ്റ് തന്നെ ലാബിലേക്ക് പോകാൻ പറഞ്ഞു. ലാബിൽ ഫസ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കേണ്ട, കാരണം നമുക്കറിയാലോ ഫുഡ് കഴിക്കാണ്ടാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. കാരണം ഫസ്റ്റ് ഫുഡിന് മുമ്പുള്ള നമ്മുടെ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി, അതായത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ബ്ലഡ് നമ്മുടെ സാമ്പിൾ എടുക്കും. അപ്പോൾ ഫസ്റ്റ് എന്ത് ചെയ്യുക, ഒരു 8:20 ആവുന്ന സമയത്ത് ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചാൽ ലാബിലേക്ക് പോയിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് തന്നിരിക്കുന്ന ആ പേപ്പറില്ലേ, ഡിക്ലറേഷൻ അല്ലാണ്ട് ഒരു പേപ്പറും കൂടി ഉണ്ടാവും, ഫില്ല് ചെയ്തിട്ടുണ്ടാവും, അതിൽ പേരൊക്കെ ഉണ്ടാവും. സോ ആ പേപ്പർ നമ്മൾ എന്ത് ചെയ്തു, എല്ലാവരുടെയും കളക്ട് ചെയ്തിട്ട് അവിടെ കൊണ്ടുവച്ചു. അപ്പോൾ അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ആ പേപ്പറിൽ അവർ പേര് നോക്കിയിട്ട് ആ ഓർഡറിൽ വിളിക്കുന്ന സമയത്ത് പോവുക, ജസ്റ്റ് അവിടെ ഇരിക്കുക. അവർ നമ്മുടെ ബ്ലഡ് എടുക്കുമ്പോഴത്തേന് അവർ പറയും 10 മിനിറ്റ് ബ്ലഡ് എടുത്തു കഴിഞ്ഞ് 10 മിനിറ്റിൽ ഫുഡ് കഴിക്കാൻ പറയും. സോ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഫ്രണ്ട്സിനെ കൂട്ടിയിട്ട് കഴിക്കാൻ പോവാൻ അങ്ങനെ നിൽക്കണ്ട എന്ന് അവർ പ്രത്യേകം പറയും. ജസ്റ്റ് പുറത്ത് പോവുക, അപ്പം തന്നെ പുറത്ത് ഹോട്ടലുണ്ട്, ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിച്ചോളാൻ പറയും. 10 മിനിറ്റിനുള്ളിൽ കഴിക്കാൻ പറയും. കാരണം ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് 1.25 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അടുത്ത സാമ്പിൾ എടുക്കുന്നത്. അതായത് ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ബ്ലഡിലെ ഷുഗർ ലെവൽ എന്താണ് എന്ന് നോക്കാനുള്ള ടെസ്റ്റാണ്. അത് കഴിച്ചു കഴിഞ്ഞ് 1.25 മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ 8:35, 8:40 ആ ടൈമിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഒരു 8:50 ആ ഒരു ടൈം ആകുമ്പോഴേക്കും ഞങ്ങൾ എന്ത് ചെയ്തു, ഫുഡ് കഴിച്ചു കഴിഞ്ഞു.
അപ്പോൾ ആ കഴിച്ചു കഴിഞ്ഞാൽ ആ ടൈമിൽ നിന്ന് 1.25 മണിക്കൂർ, അതായത് ഒരു 10:35 ആ ടൈം ആകുമ്പോഴാണ് ശരിക്കും ഞങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടത്, സെക്കൻഡ് ബ്ലഡ് എടുക്കേണ്ടത്, സാമ്പിൾ എടുക്കേണ്ടത്. അപ്പൊ ഇതിന്റെ ഇടയിലാണ് നമ്മൾ ബാക്കി എന്ത് ചെയ്യുക, ബാക്കി പ്രോസസ്സ് ECG, എക്സ്റേ, BP ഇതൊക്കെ ഇതിന്റെ ഇടയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. അങ്ങനെയാണ് ടൈം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് വന്നു, 9 മണിയാകുമ്പോൾ പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി ഞങ്ങൾ നേരെ പോയത് അവിടെ മാം അസിസ്റ്റ് ചെയ്യാം. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവിടുത്തെ മാമിനോട് ചോദിക്കാം, റിസപ്ഷനിലെ മാമിനോട് ചോദിക്കാം, അല്ലെങ്കിൽ അവിടെ അറ്റൻഡർ ആരെങ്കിലും അടുത്തേക്ക് ചോദിച്ചാൽ അവർ തന്നെ പറയും. കാരണം അവിടെ മെഡിക്കൽ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നത് തന്നെയല്ലേ, അതുകൊണ്ട് അവർക്ക് അറിയാം നമ്മൾ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ, യൂറിൻ കൊടുത്തു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഫുഡ് കഴിച്ചു വന്നു യൂറിൻ അപ്പോഴാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചു വന്നു, 9 മണിക്ക് എത്തി. ഞങ്ങൾ എന്ത് ചെയ്തു, യൂറിൻ കളക്ട് ചെയ്തിട്ട് യൂറിൻ സാമ്പിളും എന്ത് ചെയ്തു, ആ ലാബിന്റെ അടുത്ത് തന്നെ ഒരു വിൻഡോ ഉണ്ട്, ആ വിൻഡോയിൽ കൊണ്ടുപോയിട്ട് യൂറിൻ സാമ്പിളും കൊടുത്തു. ഓക്കെ, യൂറിൻ സാമ്പിളും കൊടുത്തു കഴിഞ്ഞ് വന്നു. അപ്പൊ തന്നെ ആ ലാബിന്റെ അടുത്ത് തന്നെയാണ് ECGന്റെയും അതേപോലെ തന്നെ എക്സ്റേന്റെയും റൂം. അപ്പൊ ഫസ്റ്റ് പോയിട്ട് എന്ത് ചെയ്തു വെച്ചാൽ അവിടെ പോയി നിൽക്കാൻ പറഞ്ഞു. കാരണം 9 മണി കഴിയും, 9 മണി ആ ടൈമിലാണ് ECGന്റെയും അല്ലെങ്കിൽ നമ്മുടെ എക്സ്റേന്റെ ആൾക്കാരൊക്കെ വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ 9 മണിയാകുമ്പോൾ വെയിറ്റ് ചെയ്തിട്ട് എന്താ സംഭവിച്ചു പറഞ്ഞാൽ ECGന്റെ റൂമിൽ നിന്ന് ഇതേപോലെ നമ്മുടെ ഫോമൊക്കെ കൊടുത്തു എന്ന് വെച്ചാൽ ആ ഓർഡറിൽ വിളിക്കും. അപ്പോൾ വിളിക്കുന്ന സമയത്ത് ജസ്റ്റ് പോവുക, അവിടെ ഒരു കട്ടിലുണ്ടാവും, ആ കട്ടിൽ കിടക്കും. അപ്പോൾ നമ്മുടെ മുകളിൽ എവിടേക്കാണോ ECG നോക്കുന്ന സമയത്ത് കുറേ സാധനങ്ങൾ വെക്കില്ലേ, അപ്പോൾ അത് എവിടേക്കാണ് വെക്കുക അവിടേക്ക് ഒരു ജെല്ല് തേക്കും. ആ ജെല്ല് തേക്കുന്ന അവിടെ ആ സാധനം വെച്ചിട്ട് ഒരു 10-15 സെക്കൻഡ് അത്രേ ഉള്ളൂ. സോ ആ ടൈമിൽ ECG വേരിയേഷൻ വരാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്ത കാര്യം ഇത്രയേ ഉള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണോ അതിനെക്കുറിച്ച് ചുമ്മാ ആലോചിച്ചിട്ട് ഫ്രീ ആയിട്ട് കിടക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡിൽ വേറൊരു തോട്ടും വരില്ല, നമ്മൾ ഫ്രീ ആയിരിക്കും. നമ്മൾ ഈ ടെൻസ്ഡ് ആവുമ്പോഴാണ് ECGയിൽ വേരിയേഷൻ വരുന്നത്, അല്ലെങ്കിൽ പൾസ് റേറ്റ് കൂടുന്നത്. അപ്പൊ ഞാൻ ആ ഒരു 10 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 20 സെക്കൻഡ് എന്ന് പറയുന്നത് കൂളായിട്ട് ഇരിക്കാൻ വേണ്ടി ഞാൻ ചെയ്ത കാര്യം സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. എനിക്ക് എന്താണോ ഇഷ്ടം അത് ചുമ്മാ മൈൻഡിൽ ആലോചിച്ചിട്ട് അങ്ങനെ കടന്നു, ഫ്രീ ആയിട്ട്. മുകളിൽ ഫാനൊക്കെ ഇറങ്ങണ്ടാവും, ചിലപ്പോൾ ഫാൻ നോക്കിയിട്ടിരിക്കുക, ഫ്രീ ആയിട്ട് ഇരിക്കുക. അപ്പൊ ECGയിൽ ഒരു വേരിയേഷൻ ഉണ്ടാവില്ല. ഓക്കെ, അത് നോർമൽ ആണെങ്കിലും ബോർഡർ അത് അവിടെ തന്നെ ECGന്റെ ആ ചാർട്ട് കിട്ടുമ്പോൾ തന്നെ നമുക്ക് അതിൽ എഴുതിയിട്ടുണ്ടാവും നോർമൽ ECG, ബോർഡർ വൈസ് ECG. അങ്ങനെ ബോർഡർ വൈസ് ECG കിട്ടിയിട്ട് പോലും അവരിനെ പാസ്സാക്കി വിടുന്നുണ്ട്. സോ അത് പ്രശ്നമല്ല. ഓക്കെ, അപ്പൊ ആരും അത് ആലോചിച്ചിട്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ECGയിൽ നല്ല വേരിയേഷൻസ് ഒക്കെ വന്ന അബ്നോർമൽ വരികയാണെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. പക്ഷെ സിമ്പിളായിട്ട് കടന്നു നമ്മൾ എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് നോർമൽ ആയിട്ടുള്ള ECG തന്നെ കിട്ടും. അത് എനിക്ക് ഇന്ന് കിട്ടി, അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ എന്താ വെച്ചാൽ അത് കഴിഞ്ഞ് എല്ലാവരുടെയും കഴിഞ്ഞു. അപ്പൊ അപ്പുറത്തൊന്ന് നിൽക്കാൻ പറഞ്ഞു. കാരണം ECGന്റെ തൊട്ടപ്പുറത്തെ റൂം തന്നെയാണ് എക്സ്റേന്റെ. അപ്പൊ എക്സ്റേന്റെ ഇതേപോലെ തന്നെ പേപ്പറിന്റെ ആ ഓർഡറിൽ അവരെന്ത് ചെയ്യും, വിളിക്കും. അപ്പോൾ വിളിക്കുമ്പോൾ ഉള്ളിൽ പോയിട്ട് എന്ത് ചെയ്യുക, ഷർട്ട് റിമൂവ് ചെയ്യാൻ പറയും. ഷർട്ട് റിമൂവ് ചെയ്തിട്ട് ലൈനായിട്ട് നിൽക്കാൻ പറയും. കാരണം ബോയ്സ് 4 പേരുണ്ടായിരുന്നു. അപ്പോൾ ലൈനായിട്ട് നിൽക്കാൻ പറയും. എന്നിട്ട് നമ്മൾ ആ പേര് വിളിക്കുന്ന ഓർഡറിൽ എന്ത് ചെയ്യുക, എക്സ്റേ എടുക്കുക. അപ്പോൾ എക്സ്റേ എടുത്ത് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞാൽ ആ എത്ര ബോയ്സ് ഉണ്ടോ ആ 4 ബോയ്സ് ഉണ്ടെങ്കിൽ 4 ബോയ്സിന് കഴിഞ്ഞാൽ പിന്നെ പുറത്തു പോകാൻ പറയും. പിന്നെ ഗേൾസിന് വിളിക്കും, അവരുടെ എക്സ്റേ എടുക്കും. അത് കഴിഞ്ഞിട്ട് പുറത്തു വരാൻ പറയും. അപ്പൊ ഇത് കഴിഞ്ഞാൽ ECGയും എക്സ്റേയും കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നമ്മൾ എടുക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ BP ആണ്. അപ്പൊ BP ഇതിന്റെ അടുത്തല്ല, നമ്മൾ ഈ റിസപ്ഷന്റെ സൈഡിൽ തന്നെ ഒരു കോറിഡോർ പോകുന്നുണ്ട്. അതായത് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കയറുമ്പോൾ ഫസ്റ്റ് ഒരു റൈറ്റിലൊരു കോറിഡോർ ഉണ്ട്, സ്ട്രെയിറ്റ് ആയിട്ട് പോകണം. അതല്ല, അതിന്റെ അപ്പുറത്ത് റിസപ്ഷന്റെ സൈഡിൽ കൂടെ ഒരു കോറിഡോർ പോകുന്നുണ്ട്. ഈ ഒരു 11ാം നമ്പറാണ് തോന്നുന്നത്. അതിന്റെ തൊട്ട് മുമ്പിലാണ് നമ്മുടെ ഈ BP നോക്കുന്നുള്ളത്. അപ്പൊ അവിടെ പോയിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അവര് വിളിക്കും. പോകുന്ന സമയത്ത് അവർ BP നോക്കും. BP നോക്കിയിട്ട് അവർ നമ്മുടെ റീഡിങ്സ് ഒക്കെ എത്രയാണോ അതൊക്കെ അവിടെ ഒരു പേപ്പറിൽ നോട്ട് ചെയ്ത് വെക്കും. എന്നിട്ട് ആ പേപ്പർ കൊണ്ടുപോയിട്ട് ഡോക്ടറിന്റെ അടുത്ത് അവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഡോക്ടറിനെ അപ്പൊ തന്നെ കാണിക്കാം. പക്ഷെ ഞങ്ങൾ ഈ സംഭവം കഴിയുമ്പോൾ തന്നെ ഒരു 10:30 അടുത്തായി. അപ്പൊ എന്താ, നെക്സ്റ്റ് ബ്ലഡ് കൊടുക്കാനുള്ള സമയം. അതായത് ഫുഡ് കഴിച്ചു കഴിഞ്ഞ് 1.25 മണിക്കൂർ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ബ്ലഡ് സാമ്പിൾ കൊടുക്കാനുള്ള സമയമായതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ ലബോറട്ടറിക്ക് വന്നു. അപ്പൊ ആ ടൈമിൽ ഞങ്ങൾ അവിടെ ഡോക്ടറോട് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ പിന്നെയും വന്ന് വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു, മാം ഇവിടെ ലബോറട്ടറിയിൽ ബ്ലഡ് കൊടുക്കാൻ സമയമായി, അതുകൊണ്ടാണ് പറഞ്ഞപ്പോൾ ശരി കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവർ പോയി. ഞങ്ങൾ ബ്ലഡൊക്കെ കൊടുത്ത് അവിടെ പോയപ്പോൾ ഡോക്ടർ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ കാണാണ്ടായപ്പോൾ പുള്ളിക്കാരൻ എന്തോ എമർജൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ടോ എന്തോ റൗണ്ട്സിന് വേണ്ടിയിട്ടോ പോയി. അപ്പോൾ പിന്നെയും എന്താണെന്ന് വെച്ചാൽ ഒരു അരമണിക്കൂർ 3/4 മണിക്കൂർ എന്ത് ചെയ്തു, പുറത്തിരിക്കേണ്ടി വന്നു. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഫ്രണ്ട്സൊക്കെ കൂടി സംസാരിച്ച് തീർന്നപ്പോൾ സമയമൊന്നും പോയത് അറിഞ്ഞൊന്നുമില്ല. ഞങ്ങൾ അങ്ങനെ ഇരുന്നു. ഡോക്ടർ വന്നിരുന്നിട്ട് ഓരോ ആൾക്കാരായിട്ട് വിളിച്ചു. അപ്പം അതിന് തൊട്ട് മുമ്പ് തന്നെ ഗേൾസിന് വന്നിട്ട് ഹേർണിയ അതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് തന്നെ ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്. അപ്പോൾ അവരിനെ അവിടെ പോയിട്ട് എന്ത് ചെയ്തു, ഇവർക്ക് ഗേൾസിന് ഹേർണിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് അവർ വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓരോ ആൾക്കാരായിട്ട് എന്ത് ചെയ്തു, ബാക്കി ഐ ടെസ്റ്റും ബാക്കിയുള്ള ബോഡിയിൽ എന്തെങ്കിലുമൊക്കെ മാർക്സ് ഉണ്ടോ, എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള ടെസ്റ്റൊക്കെ ഉണ്ടോ, അങ്ങനെയുള്ളതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെഡിക്കൽ എക്സാമിനേഷൻ റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ ഫസ്റ്റ് എന്നെ വിളിച്ചു, ഉള്ളിൽ പോകുമ്പോൾ തന്നെ ശ്രദ്ധിക്കുക, ECGന്റെ നമ്മുടെ ആ ചാർട്ടില്ലേ, ആ ചാർട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനുള്ളിൽ പോകുമ്പോൾ തന്നെ നമ്മളൊപ്പം കൊണ്ടുപോകണം. ഞാൻ കൊണ്ടുപോയില്ല, അതുകൊണ്ട് പുറത്തു പോയിട്ട് പിന്നെയും എന്ത് ചെയ്തു, എനിക്ക് വാങ്ങിച്ചുകൊണ്ട് പോകേണ്ടി വന്നു. പക്ഷേ ഡോക്ടർ കോപ്പറേറ്റീവ് ആണ്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അതേപോലെ തന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഡോക്ടർ എന്ത് പറയുന്നു അത് അതേപോലെ ചെയ്താൽ ഡോക്ടർ ഒന്നും പറയുന്നില്ല, വഴക്ക് പറയുക, അങ്ങനെ ഒന്നും നടക്കില്ല. കാരണം കുറേ ആൾക്കാരെ ഫയർ ചെയ്യുന്നൊക്കെ കേട്ടു, പക്ഷെ ഞങ്ങളുടെ ആരെയും അങ്ങനെ ഫയർ ഒന്നും ചെയ്തില്ല. പുള്ളിക്കാരെന്താ പറഞ്ഞാൽ അത് അതേപോലെയാണ് ചെയ്യുക, അത്രേ ഉള്ളൂ. മനസ്സിലായോ? വേറെ ഒന്നുമില്ല. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് ലേഡി ഡോക്ടറല്ല കിട്ടിയത്. ലേഡി ഡോക്ടർ ഭയങ്കര ഫ്രീ ആണെന്നാണ് കേട്ടത്. പക്ഷെ ഈ ഒരു ഡോക്ടർ കുറച്ച് ഷോർട്ട് ടെമ്പേർഡ് ആണെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളുടെ അടുത്ത് ആരും അടുത്ത് അങ്ങനെ ചൂടായൊന്നുമില്ല. പുള്ളിക്കാരെ എൻ്റെ അടുത്ത് ചോദിച്ചതൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞപ്പോൾ ആള് നല്ല കാമായിരുന്നു. അതുപോലെ നല്ല കുറച്ച് അത്യാവശ്യം ഫ്രണ്ട്ലി ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. കാരണം നമ്മുടെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, എന്തെങ്കിലുമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. എന്നെക്കുറിച്ച് ചോദിച്ചെന്താ, എവിടെയാണ് പഠിച്ചത്, എങ്ങനെയാണ് കോച്ചിങ്ങിന് പോയിട്ടുണ്ടോ, അതേപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് ഈ എക്സാമിന് ക്രാക്ക് ചെയ്യാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ ടെക്നിക്സ് യൂസ് ചെയ്തു. അപ്പം അങ്ങനെ കുറച്ചങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ സ്റ്റാമറിങ് ഉണ്ടോ അല്ലെങ്കിൽ സംസാരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണത്, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതേപോലെ നമ്മളൊന്ന് റിലാക്സ് ചെയ്ത് വിടാനും വേണ്ടിയിട്ട് തന്നെയാണ് ചോദിക്കുന്നത്. അതേപോലെ ഉള്ളിൽ പോയി അപ്പോൾ ഫസ്റ്റ് അവിടെ ഇരിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ആ ഫോമിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ചോദിച്ചിട്ട് അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പ്രോസസ്സ് ചെയ്യുള്ളൂ. അപ്പോൾ അതിലുള്ള ഫസ്റ്റ് കുറച്ച് ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഓർമ്മയുള്ളത്, ഫിറ്റ്സ് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ, അതേപോലെ തന്നെ നമുക്ക് മെന്റൽ പ്രോബ്ലംസ് ഉണ്ടോ, അതേപോലെ തലയ്ക്ക് എപ്പോഴെങ്കിലും അടി കിട്ടിയിട്ടുണ്ടോ, അതുപോലെ നമ്മൾ റെഗുലർ ആയിട്ട് എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്നുണ്ടോ, ഹാർട്ട് പ്രോബ്ലംസ് ഉണ്ടോ, ലങ്സ് പ്രോബ്ലംസ് ഉണ്ടോ, അതുപോലെ ആസ്മയുണ്ടോ, നമ്മൾ എന്തെങ്കിലും സർജറി ചെയ്തിട്ടുണ്ടോ, അതേപോലെ കുറേ നാൾ എന്തെങ്കിലും പ്രശ്നം കാരണം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് കിടന്നിട്ടുണ്ടോ, ലേസിക് സർജറി ചെയ്തിട്ടുണ്ടോ, സ്മോക്ക് ചെയ്തിട്ടുണ്ടോ, ഡ്രിങ്ക്സ് ചെയ്യാറുണ്ടോ, ആക്സിഡന്റ് ആയിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യും, ചോദിക്കും. നമ്മൾ ഇപ്പോൾ ഒരു ആസ്മയുള്ള കുട്ടിയോ അല്ലെങ്കിൽ വീസിങ് ഉള്ള കുട്ടിയോ ഉണ്ടെങ്കിൽ പോലും അവർ അങ്ങനെ ഉണ്ട് എന്ന് പറയരുത്. കാരണം ഉണ്ട് എന്ന് പറഞ്ഞാൽ വല്ല സ്കാൻ ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം പറഞ്ഞിട്ട് കുറേ ഇട്ട് തട്ടും. സോ അതിനെക്കാട്ടും ബെറ്റർ എന്ന് പറയുന്നത് ഇതൊക്കെ നോ പറഞ്ഞിട്ട് പോവുക. അപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ ലേസിക്ക് ചെയ്തിട്ടുണ്ട് ഒരു കുട്ടി, എന്ത് ചെയ്തു വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ പാലക്കാടിൽ ലേസിക്ക് ടെസ്റ്റ് ചെയ്യില്ല. അവർക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ടെസ്റ്റ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അവരെന്ത് ചെയ്യില്ല, ലേസിക് ടെസ്റ്റ് ചെയ്യില്ല. ഓക്കെ, അപ്പം അതൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതേപോലെ പക്ഷേ ഒരു കുട്ടി എന്താണെന്ന് വെച്ചാൽ ലേസിക് ടെസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു, അതുകൊണ്ട് അവർക്ക് വേറെ എന്തൊക്കെയോ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ചെയ്യേണ്ടി വന്നു തോന്നുന്നു. കാരണം അപ്പം അങ്ങനെയുള്ള ഒന്നും ചെയ്യരുത്. ഇവർ ഇത്ര കാര്യം ചോദിക്കുന്ന സമയത്ത് ജസ്റ്റ് നമ്മൾ എന്താ പറയാൻ പാടുള്ളൂ, നോ പറയുന്നത് നല്ലത്. ഉണ്ടെങ്കിൽ പോലും ഇപ്പം ആസ്മയോ അല്ലെങ്കിൽ വീസിങ്ങോ എന്തെങ്കിലും ഉള്ള കുട്ടികളാണെങ്കിൽ പോലും എന്ത് ചെയ്താൽ മതി, നോ എന്ന് പറഞ്ഞാൽ മതി. അതേപോലെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും കിടന്നിട്ടുണ്ടോ ചോദിച്ചാൽ ജസ്റ്റ് ഇല്ല എന്ന് പറയാം, വേറെ ഒരു കുഴപ്പമില്ല. കാരണം നമുക്ക് അവരൊന്ന് നമ്മൾ പറയുന്ന നുണയാണെന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് ബാക്കി പ്രൊസീജിയേഴ്സ് എന്താണ് അങ്ങനെ നോക്കൊന്നുമില്ല. ജസ്റ്റ് എന്താ ഉള്ളൂ, അവർ ചോദിക്കും, അതിനൊക്കെ എന്ത് ചെയ്യുക, നോ പറയുക. ഓക്കെ, അപ്പം അത് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മളുടെ കുറച്ച് ആ ഡോറ്, ഒരു ഡോക്ടർ ഇരിക്കുന്നതും
ആ ഡോറും തമ്മിലൊരു 15 ഫീറ്റിൻ്റെ അടുത്ത് ഡിസ്റ്റൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഡോറിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് നിർത്തിയിട്ട് ഷർട്ട് ഊരാൻ പറയും. ഷർട്ട് ഊരിയിട്ട് അവിടെ വെച്ചോളാൻ പറയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഫ്രണ്ടിൽ നോക്കും, അതായത് ബോഡിയിൽ എവിടെയെങ്കിലും സർജറി ചെയ്ത് എന്തെങ്കിലും ഇതുണ്ടോ എന്ന് നോക്കും, വേറെ എന്തെങ്കിലും മാർക്സ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കും. അതുപോലെ തിരിഞ്ഞ് നിൽക്കാൻ പറയും. തിരിഞ്ഞ് നിന്നിട്ടും അതേപോലെ നോക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറയും എന്തെങ്കിലും, ഇപ്പം ഞാൻ എന്താണോ എന്ത് നമ്പറാണോ പറയുന്നത് അത് തിരിച്ച് പറയാൻ പറയും. അപ്പോൾ ആദ്യം ഒരു ചെവിൻ്റെ അവിടെ എന്ത് ചെയ്യും, ഒരു മരത്തിൻ്റെ ഒരു ചെറിയ പീസ്, അതായത് ഈ വാൽക്കണ്ണാടി ഇല്ലേ, അതുപോലത്തെ ഒരു സാധനമായിരുന്നു മരത്തിൻ്റെ. അപ്പം അത് വെച്ചിട്ട് ഒരു ചെവിൻ്റെ അവിടെ എന്ത് ചെയ്തു, അടച്ചു. അപ്പം അങ്ങനെ അടച്ചിട്ട് മറ്റേ ചെവിയിൽ നമുക്കപ്പോൾ അതായത് 2 ചെവിയും കേൾക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ഒരു ചെവി അടച്ചു. എന്നിട്ട് നമ്പേഴ്സ് പറയും, 5, 6, 7, 8 എന്നൊക്കെ പറഞ്ഞിട്ട് നമ്പേഴ്സ് പറയും. അത് തിരിച്ച് പറഞ്ഞാൽ മതി. അതേപോലെ ഇപ്പോൾ ഒരു 3-4 നമ്പർ പറഞ്ഞു, നമ്മൾ തിരിച്ച് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, അടുത്ത ചെവിയിൽ വെക്കും. എന്നിട്ട് അതേപോലെ സെയിം നമ്പേഴ്സ് എന്ത് ചെയ്യും, കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3-4 പറയും, നമ്മൾ തിരിച്ച് പറയാം. അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് അവർ തിരിച്ച് പറഞ്ഞാൽ എല്ലാം കറക്റ്റ് ആണെങ്കിൽ അവരെന്ത് ചെയ്യും, ഓക്കെ പറയും. അടുത്തത് തിരിഞ്ഞു നിൽക്കാൻ പറയും. തിരിഞ്ഞു നിന്നിട്ട് ജസ്റ്റ് താഴേക്ക് എന്താ പറയും, ചമ്മണം മടഞ്ഞിരിക്കാൻ പറയും. അത് കഴിഞ്ഞ് ജസ്റ്റ് എണിക്കാൻ പറയും, കൈ പൊക്കാൻ പറയും. എന്നിട്ട് എല്ലാ വിരലുകളൊക്കെ എന്ത് ചെയ്യാൻ പറയും, ജസ്റ്റ് ഒക്കെ ഒന്ന് ഇളക്കാൻ പറയും. കാരണം എല്ലാം മൂവ് ആവുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു. കൈ പൊക്കാൻ പറയും, ജസ്റ്റ് കൈ വിരലുകളൊക്കെ ഒന്ന് ഇളക്കാൻ പറയും. എന്നിട്ട് അങ്ങനെ കുരിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് മുട്ട് മടക്കാണ്ട് നിലം തൊടാൻ പറയും. ഓക്കെ, അപ്പോൾ അതൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അവർ ഓക്കെ, കുഴപ്പമൊന്നുമില്ല, ഷർട്ട് ഇട്ടോളാൻ പറയും. എന്നിട്ട് ഷർട്ട് ഓക്കെ, അവർ പിന്നെ എന്താ വെച്ചാൽ ഫ്രണ്ടിലേക്ക് വരാൻ പറയും. ഷർട്ട് അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, സോറി, ജസ്റ്റ് ഫ്രണ്ടിലേക്ക് വരാൻ പറഞ്ഞു. ജസ്റ്റ് ഫ്രണ്ടിലേക്ക് വന്നിട്ട് നമ്മുടെ ഹേർണിയ ചെക്ക് ചെയ്യും. അപ്പോൾ ഹേർണിയ ചെക്ക് ചെയ്തിട്ട് പിന്നെ ഒന്ന് ബാക്ക് തിരിയാൻ പറയും. എന്നിട്ട് ഫ്രണ്ടിൽ തിരിഞ്ഞിട്ട് ജസ്റ്റ് പാൻറ്റൊക്കെ ഒന്ന് കുറച്ച് നന്നായി അഴിക്കാൻ പറയും. കാരണം കാലിൽ എന്തെങ്കിലും സ്റ്റിച്ച് മാർക്സ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടോ. കാരണം ബോൺ ഫ്രാക്ചർ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റീലൊക്കെ വെക്കില്ല, അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഓപ്പറേഷനൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കും. അത്രയേ ഉള്ളൂ. പിന്നെ നോക്ക് അങ്ങനത്തെ സംഭവങ്ങളൊന്നും അവിടെ ചെക്ക് ചെയ്തിട്ടില്ല. ജസ്റ്റ് അങ്ങനെ നിൽക്കാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് കിടക്കാൻ പറയും. കിടക്കാൻ പറഞ്ഞിട്ട് വയറിലൊക്കെ ഒന്ന് തൊട്ട് നോക്കും. തൊട്ട് നോക്കിയിട്ട് വയറിൽ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ശ്വാസം വലിച്ചു വിട്ടിട്ട് എന്ത് ചെയ്യാൻ പറയും, കിടക്കാൻ പറയും. ജസ്റ്റ് അതേപോലെ കാല് മടക്കി വെച്ചിട്ട് പിന്നെ അതേപോലെ കിടക്കാൻ പറയും, ശ്വാസം വലിച്ചു വിടാൻ പറയും. എന്നിട്ട് അവർ വയറിലൊക്കെ തൊട്ട് നോക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്നൊക്കെ. പക്ഷേ എനിക്കൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഷർട്ടൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യാൻ പറഞ്ഞു, സാറിൻ്റെ അടുത്തുള്ള ഡോക്ടറിൻ്റെ അടുത്തുള്ള ചെയറിൽ ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് അവർ ഫസ്റ്റ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഇടയിൽ കണ്ണിൽ പുള്ളിക്കാരൻ ടോർച്ച് വെച്ചിട്ട്, അതായത് ടോർച്ച് പറയുമ്പോൾ നമ്മുടെ ഫോണിലത്തെ ടോർച്ച് വെച്ചിട്ട് ഒന്ന് ചുമ്മാ അടിച്ചു നോക്കും. അടിച്ചു നോക്കിയിട്ട് കണ്ണ് നമ്മുടെ മൊബൈൽ സ്ട്രെയിറ്റ് വെച്ചിട്ടുണ്ടാവും. അത് ചിലപ്പോൾ എന്ത് ചെയ്യും, റൈറ്റ് സൈഡിലേക്ക് മാറ്റും. എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് നോക്കാൻ പറയും. ചിലപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് മാറ്റും. എന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ നോക്കാൻ പറയും. എന്നിട്ട് മുകളിലേക്ക് ആക്കും, മുകളിലേക്ക് നോക്കാൻ പറയും. താഴേക്കാക്കും, താഴേക്ക് നോക്കാൻ പറയും. അങ്ങനെ ആക്കാൻ പറയും. ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോയിരുന്നിട്ട് ഒരു ടോർച്ച് ഉണ്ട്, ടോർച്ച് എടുത്തിട്ട് കണ്ണിലേക്ക് ഒന്ന് അടിച്ചു നോക്കി. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഒരു ചെറിയൊരു ബ്രോഷർ പോലത്തെ സംഭവം തന്നു. എന്നിട്ട് വായിക്കാൻ പറയും. അപ്പോൾ ഒരു കണ്ണിൽ സെയിം ഈ വാൽക്കണ്ണാടി പോലത്തെ സാധനം ഒരു കണ്ണിൽ നമ്മുടെ എന്ത് ചെയ്യും വെച്ചിട്ട് വായിക്കാൻ പറയും. വളരെ ചെറുതായിട്ടാണ്, പക്ഷെ നമുക്ക് നന്നായിട്ട് കാണും, കുഴപ്പമൊന്നുമില്ല. വായിക്കാൻ പറയും, നമ്മൾ വായിക്കുക. ഒരു സെൻറ്റൻസൊക്കെ നമ്മൾ വായിച്ചു കഴിയാറാകുമ്പോൾ തന്നെ ആ വാൽക്കണ്ണാടി പോലത്തെ മരത്തിൻ്റെ കഷ്ണം എടുത്തിട്ട് മറ്റേ കണ്ണിൽ വെച്ചിട്ട് പിന്നെയും വായിക്കാൻ പറയും. അതും വായിക്കുക, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നന്നായി എല്ലാവർക്കും വായിക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. കാരണം അതായത് അടുത്തുള്ളത് കാണുന്നുണ്ടോ എന്ന് ജസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് മാത്രം, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞാൽ പിന്നെയാണ് നമുക്ക് സ്നെല്ലൻ ചാട്ടില്ല പാലക്കാട്ടിൽ, അതൊരു കാര്യം. സോ ഡയറക്റ്റായിട്ട് പിന്നെ പോയത് സീയിലേക്കാണ്. അപ്പോൾ ഫസ്റ്റ് ഏറ്റവും വലിയ സീയില്ലേ, അത് എന്ത് ചെയ്തു, ഫസ്റ്റ് ഒരു 3-4 തവണ എന്ത് പറഞ്ഞു ഡോക്ടർ അപ്പം തന്നെ പറഞ്ഞു, അത് സീൻ്റെ ഓപ്പണിംഗ് എന്ന് പറഞ്ഞിട്ട് മുകളിലേക്കാണെങ്കിൽ അപ്പ് എന്ന് പറയുക, താഴേക്കാണെങ്കിൽ ഡൗൺ എന്ന് പറയുക, റൈറ്റ് സൈഡിലേക്കാണെങ്കിൽ റൈറ്റ് എന്ന് പറയുക, ലെഫ്റ്റ് സൈഡിലേക്കാണെങ്കിൽ ലെഫ്റ്റ് എന്ന് പറയുക. അപ്പോൾ അങ്ങനെ പറയാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി. സോ ഫസ്റ്റിൻ്റെ കാണിച്ച സമയത്ത് ഞാനൊക്കെ കറക്റ്റായി പറഞ്ഞു, അത് കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലത്തെ കുറച്ചും കൂടി ചെറുത് അത് ഓപ്പൺ ചെയ്തു. എന്നിട്ട് അവർ തിരിക്കും.
തിരിച്ചിട്ട് അപ്പ് ഡൗൺ റൈറ്റ് ലെഫ്റ്റ് അതൊക്കെ കറക്റ്റായി അതും ഞാൻ പറഞ്ഞു. പിന്നെ നമുക്ക് ഇവിടെ A1 ടെസ്റ്റ് ചെയ്യുന്നില്ല. A1 പറയുമ്പോൾ 6x6 വിഷൻ ഉണ്ടോ എന്നല്ല ചെക്ക് ചെയ്യുന്നത്. സ്റ്റേഷൻ മാസ്റ്ററിന് ആവശ്യം A2 ആണ്. A2 ഉണ്ടോ എന്ന് മാത്രമേ അവർ ചെക്ക് ചെയ്യുന്നുള്ളൂ. സോ ഡയറക്റ്റ് ആയിട്ട് അവർ പിന്നെ പോയത് 6/9 വിഷനുള്ള 6/9 വലിപ്പമുള്ള ഒരു സിയിലേക്കാണ്. പക്ഷെ ആ സി എന്ന് പറയുന്നത് ഏകദേശം ഞാൻ പറയുകയാണെങ്കിൽ അവർ വെച്ചിട്ടുണ്ടായിരുന്നത് തിരിക്കാൻ പറ്റുന്ന ഒരു നോബാണ്. ആ നോബ് എന്ന് പറയുന്നത് ഒരു നമ്മുടെ ക്യാരംസിന്റെ കോയിന്റെ വലിപ്പമുള്ളൂ അതിന് ആക്ച്വലി. ഓക്കെ, അപ്പൊ അതിന്റെ ഉള്ളിലാണ് ഈ സി വരച്ചിരിക്കുന്നതും. ആ സീന്റെ ഓപ്പണിംഗ് എന്ന് പറയുന്നത് എന്താണ്, ചെറിയ കമ്പിന്റെ അത്ര തിക്നെസ് ഉണ്ടാവുള്ളൂ ആ ഒരു ഓപ്പണിംഗ് എന്ന് പറയുന്നത്, അത്രേ ഉള്ളൂ. അത് ഞാനൊരു പിക്ചർ വരച്ച് കാണിച്ചു തരാം എങ്ങനെയാണ് സി എന്ന് പറയുന്നത്. കാരണം ഈ സി എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ഇത്തിരി കട്ടിയുള്ള സർക്കിളിന്റെ ഒരു ചെറിയ പീസ് എന്ത് ചെയ്തു, കട്ട് ചെയ്ത് മാറ്റി. അതാണ് അവിടുത്തെ സി എന്ന് പറയുന്നത്, അത്രേ ഉള്ളൂ. മനസ്സിലായോ? അപ്പൊ ഇതും ഇതേപോലെ തന്നെ എന്ത് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കും. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ സി ഒക്കെ പറഞ്ഞ കുറെ ആൾക്കാർ പറഞ്ഞു സി ആണ് അവർക്ക് പറ്റാത്തത്, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ കേട്ട് പോകുമ്പോൾ ഞാൻ വിചാരിച്ചത് എന്തോ വലിയ സംഭവമാണെന്നാ. പക്ഷെ നോക്കുമ്പോ എന്താന്ന് വെച്ചാല് നമ്മുടെ ഈ ടെൻഷനാണ് നമ്മുടെ അങ്ങനെ ആക്കുന്നത്, അല്ലാണ്ട് വേറെ ഒരു പ്രശ്നവുമില്ല. ഒന്നാമത്തെ കാര്യം. പിന്നെ അതേപോലെ തന്നെ ഇനി കുറച്ച് ആ ഒരു വിഷൻ ബ്ലേഡ് ആയിട്ട് കാണുന്നവർക്ക് എങ്ങനെ ഉണ്ടാവും, അതിന്ന് അവർക്ക് എന്തെങ്കിലും ടെക്നിക്ക് കൊണ്ട് നമുക്കത് പാസ്സാക്കാൻ പറ്റുമോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ 6/9 വിഷൻ സമയത്ത് ഫസ്റ്റത്തെ, കാരണം എന്താ 10 എണ്ണം നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അതിൽ 8 എണ്ണം നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞാൽ തന്നെ മതി. സോ ഞാൻ കുറച്ച് നിറയെ ടൈമിൽ അത് കറക്റ്റായി പറഞ്ഞ ശേഷം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ അതായത് കുറച്ച് ബ്ലേഡ് ആയിട്ട് കാണുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ കണ്ണെന്ത് ചെയ്തു, കുറച്ചൊന്ന് അടച്ചു നോക്കി. അപ്പൊ കുറച്ച് ബ്ലേഡ് ആയിട്ട് എനിക്ക് കാണുന്നുണ്ടായിരുന്നു. അപ്പൊ ബ്ലേഡ് ആവുന്ന സമയത്ത് എന്താന്ന് വെച്ചാൽ സീന്റെ ആ ഓപ്പണിംഗ് ഉള്ള ഭാഗത്ത് മാത്രം കുറച്ചൊന്ന് ബ്രൈറ്റ് ആവും. മനസ്സിലായോ? കാരണം അത് വൈറ്റ് ലൈറ്റ് അല്ല അപ്പുറത്ത് അടിക്കുന്ന ആ ഒരു ചെറിയ ഭാഗത്ത്, ആ ഓപ്പണിംഗ് ഉള്ള ഭാഗത്ത് കുറച്ചൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും. മറ്റവിടെ ബ്ലാക്ക് ആ വര ഫുൾ കംപ്ലീറ്റ് ഉള്ളതുകൊണ്ട് അവിടെ കുറച്ച് ഡിമ്മായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ബ്ലേഡ് ആവുന്ന സമയത്ത് അങ്ങനെ ഗസ് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് ഇന്ന് മനസ്സിലായി. സോ ഇനി ശ്രദ്ധിക്കുക, ടെൻഷൻ ആവുന്ന സമയത്ത് ഇനി നിങ്ങൾക്ക് ബ്ലേഡ് ആയിട്ടാണ് കാണുന്നതെങ്കിൽ ഈ കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഏത് സൈഡിലാണ് കുറച്ച് ബ്രൈറ്റ് ആയിട്ട് കാണുന്നത് അവിടെയായിരിക്കും സീൻ്റെ ഓപ്പണിംഗ് ഉണ്ടാവുക. മനസ്സിലായോ? അപ്പൊ അങ്ങനെ നോക്കുക. പിന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത് ഒന്നാമത്തെ കാര്യം. ജസ്റ്റ് ഒരു ഹോസ്പിറ്റലിൽ ജസ്റ്റ് ഒരു പേഷ്യൻ്റ് ആയിട്ട് പോയി എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചെക്ക് ചെയ്യോ, ചുമ്മാ ആ ഒരു ചെക്കപ്പിന് പോയ ആ ഒരു ഫീല് മതി. അല്ലാണ്ട് വേറെ ഞാൻ മെഡിക്കൽ എക്സാമിനേഷനെ വന്നിരിക്കുന്നത്, ഇതൊക്കെ ഫെയിലായാൽ എനിക്ക് ജോലി കിട്ടില്ല, അങ്ങനത്തെ ഒരു തോട്ട് വേണ്ട. ജസ്റ്റ് ഒരു ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയി, അത് മതി. മനസ്സിലായോ? അപ്പോൾ സി ടെസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അതും എല്ലാം ഓക്കെയാണ്. 2 കണ്ണിൽ നോക്കി. അത് കഴിഞ്ഞിട്ട് ഇഷിഹാര ടെസ്റ്റ് പറഞ്ഞാൽ അറിയാലോ, കളർ ബ്ലൈൻഡ്നെസ്. ഫസ്റ്റ് അവർ പറയുന്ന ആ ബുക്ക് ഫുള്ള് അവർ ചെയ്യിപ്പിക്കും. അതിൽ കുറെ നമ്പേഴ്സ് ഉണ്ട്, ആ നമ്പേഴ്സ് ഒക്കെ പറയാം. പിന്നെ പാത്ത് വരുന്ന സമയത്ത് അതിൽ ആ പാത്തിൽ കൂടെ എന്ത് ചെയ്യും, പെണ്ണ് തരും. അതിൽ തൊടാണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറയും, ആ പാത്തിൽ കൂടെ കറക്റ്റായിട്ട് പോകാൻ പറയും. ഓക്കെ, അത്രേ ഉള്ളൂ. കളർ ബ്ലൈൻഡ്നെസ്സിൽ വലിയ കാര്യമൊന്നുമില്ല. ഇത് നമുക്ക് സിമ്പിളായിട്ട് പാസ്സാവാൻ പറ്റും. അത് കഴിഞ്ഞാൽ അവിടെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു മെഷീനിൽ ഒരു LED ഉണ്ടാവും. അവർ കളർ മാറ്റും. അപ്പൊ ആ കളർ മാറ്റുന്ന സമയത്ത് അത് ഏത് കളറാണെന്ന് പറയുക. ഫസ്റ്റ് ഒരു പച്ച കളറായിരുന്നു, പിന്നെ ഒരു ഓറഞ്ച് കളർ വന്നു, പിന്നെ റെഡ് കളർ വന്നു. അത് പറഞ്ഞപ്പോൾ തന്നെ അവർ ശരി മതി എന്ന് പറഞ്ഞിട്ട് നിർത്തി. അപ്പോൾ ഇത്രയാണ് അതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്തിട്ടുള്ളൂ, എക്സാമിൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പുറത്ത് വെയിറ്റ് ചെയ്തു. ബാക്കിയുള്ളവരുടെ കഴിയാൻ വേണ്ടി ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്തു. പിന്നെ ഉച്ചയ്ക്ക് പോയി ഫുഡ് കഴിച്ചു. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും അവിടെ ടെസ്റ്റ് ഉള്ളൂ. ഫസ്റ്റ് ബ്ലഡ് എടുത്തു. ഫസ്റ്റ് ഫുഡിന് മുമ്പ് ബ്ലഡ് എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ECG, എക്സ്റേ, BP എടുത്തു. BP എടുത്ത് കഴിഞ്ഞ് വന്ന് നമ്മൾ എന്ത് ചെയ്തു, ബ്ലഡ് ആഫ്റ്റർ ഫുഡ് നമ്മൾ ബ്ലഡ് സാമ്പിൾ കൊടുത്തു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആ എക്സാമിനേഷൻ. ഇത്രയാണ് ഇവിടുത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇത് ഞങ്ങളെ എന്താണെന്ന് വെച്ചാൽ ഒരു 12:30 ആവുമ്പോഴേക്കും ഞങ്ങൾ എന്ത് ചെയ്തു, കഴിഞ്ഞു. ഈ 12:30 ആവുമ്പോഴേക്കും കഴിയാൻ അതിന്റെ ഇടയിൽ ഡോക്ടർ പോയി അരമണിക്കൂർ പോയി വന്നിട്ട് കാരണമാണ് 12:30, അല്ലെങ്കിൽ ഒരു 12 മണിയാകുമ്പോഴേക്കും ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും. സോ എനിക്ക് ഇതുവരെ ഞാൻ അനലൈസ് ചെയ്ത് വെച്ചിട്ട് ഏറ്റവും സിമ്പിളായിട്ട് മെഡിക്കൽ ചെയ്യുന്നത് പാലക്കാടാണ്. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. വളരെ കുറച്ച് ടെസ്റ്റേ ഉള്ളൂ. ലേസിക്ക് പോലും
ചെക്ക് ചെയ്യുന്നില്ല. അവർക്ക് ഡൗട്ട് ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ചെക്ക് ചെയ്യുന്നുള്ളൂ. അത് ഒന്നാമത്തെ കാര്യം. സോ നമ്മൾ അതിനെക്കുറിച്ച് ബോധമാവേണ്ട ആവശ്യമില്ല. കൂളായിട്ട് പോയിട്ട് എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. പക്ഷെ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് എല്ലാ ടെസ്റ്റും പെട്ടെന്ന് എടുത്ത് തീർന്നു. പക്ഷെ ബ്ലഡ് ടെസ്റ്റിന്റെയും യൂറിൻ ടെസ്റ്റിന്റെയും ഒക്കെ റിപ്പോർട്ട് വരാൻ ഒരു 4 മണിയൊക്കെ ആവും. അപ്പോൾ ആ 4 മണി ആവുന്ന ടൈമിൽ നമ്മൾ എന്ത് ചെയ്യും, അവരതൊക്കെ അനലൈസ് ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് ആ 5 മണി ആ ഒരു ടൈം ആകുമ്പോഴേ എന്ത് ചെയ്യുള്ളൂ, പറയുള്ളൂ. സോ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ അത്ര നേരം ആ 5 മണി വരെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പൊ അതാണ് ഒരേ ഒരു ഡിസ്അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ അവിടെ വെറുതെ നമുക്ക് പുറത്തൊക്കെ ജസ്റ്റ് കറങ്ങുകയൊക്കെ ചെയ്യാം. പുറത്തൊക്കെ പോയി വരാം, അല്ലെങ്കിൽ അടുത്ത് വീടുള്ളവരാണെങ്കിൽ വീട്ടിൽ പോയിട്ട് വരാം. എന്താണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ആ 5 മണിയാവുന്ന സമയത്ത് അവിടെ വേണം, അത്രയേ ഉള്ളൂ. മനസ്സിലായോ? അപ്പോൾ റിപ്പോർട്ട് തരാൻ വേണ്ടി, അതായത് നമ്മുടെ കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഒരു 5 മണിയാകുമ്പോൾ ഡോക്ടർ വിളിപ്പിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ഇനി എന്തായാലും റെയിൽവേ എംപ്ലോയീസ് ആവാൻ, ഇതിൽ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു വന്നവരൊക്കെ ഫിറ്റാണ്, അപ്പോൾ ഫിറ്റാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ പക്ഷെ ഈ ഒരു കുട്ടീൻ്റെ BP എന്തോ 118 128 ആ ഒരു റേഞ്ചിലുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് പോലും അവരിനെ പാസ്സാക്കിയിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ വിചാരിക്കും BP ഒക്കെ ഇത്ര വന്നാൽ ഇതാവുന്നു. പക്ഷെ 128 വന്നിട്ട് പോലും സിമ്പിളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പാസ്സാക്കി വിട്ടിട്ടുണ്ട്. സോ അതിനെക്കുറിച്ച് BP കുറിച്ച് അത്രയ്ക്ക് നമ്മൾ കേട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒരു 150ന്റെ മുകളിലൊക്കെ വരുമ്പോൾ മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ, അവർ പിന്നെയും ഒബ്സർവേഷന് വെക്കാനോ അല്ലെങ്കിൽ പിന്നീട് വരാനൊക്കെ പറയുള്ളൂ. സോ നമ്മൾ എന്താണ് ആ ടൈമിൽ കൂളായിട്ട് ഇരുന്നാൽ തന്നെ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യം ആലോചിച്ചുകൊണ്ടിരുന്നാൽ തന്നെ നമ്മുടെ എന്താണ് BP എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കലി നോർമൽ ആവും. ഓക്കെ, 128 വന്നിട്ടും അവരെന്ത് ചെയ്തിട്ടുണ്ട്, സിമ്പിളാക്കി പാസ്സാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ കൂടുതൽ ടെൻഷൻ അടിക്കുമ്പോഴാണ് ഇങ്ങനെ നടക്കണമെന്ന് മനസ്സിലാക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ BPയും ഷുഗറൊക്കെ ഇനി വരുന്ന സമയത്ത്, കാരണം ഇനി 4 വർഷം കഴിഞ്ഞ സമയത്ത് ഇതേപോലെ തന്നെ എന്താണ് ടെസ്റ്റ് ചെയ്യാൻ വരും. കാരണം റെയിൽവേ എംപ്ലോയീസ് ആയിട്ട് പുള്ളിക്കാരൻ ചോദിച്ചു, നിങ്ങൾ പെർമനന്റ് ആയിട്ട് ഇവിടെ തന്നെ ഇരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്, അതോ പിന്നെ റിസൈൻ ചെയ്തിട്ട് വേറെ വല്ല ജോലിക്കൊക്കെ പോകുന്നു? അപ്പം ഞങ്ങൾ പറഞ്ഞു ഇവിടെ നിൽക്കുന്നു പറഞ്ഞു. അപ്പം അങ്ങനെ നിൽക്കുകയാണെങ്കിൽ എല്ലാ 4 വർഷം കൂടുന്ന സമയത്തും മെഡിക്കൽ വരേണ്ടി വരും. അപ്പം മെഡിക്കൽ വരുന്ന സമയത്ത് ഇതേപോലെ തന്നെ BP ഷുഗർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെൽത്തി ആയിട്ട് നിൽക്കാൻ, അതായത് BP ഷുഗറൊക്കെ കൂടാണ്ടിരിക്കാൻ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ കൺട്രോൾ ചെയ്യണം. എന്നിട്ട് പാക്കേജിലുള്ള നമ്മുടെ പാക്കിലുള്ള ഈ ചായ, വട, ചായൻ്റെ ഒപ്പം വട അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ പാടില്ല. ബ്രെഡ് പാക്ക് ചെയ്തിട്ട് വരുന്ന ബ്രെഡ്, ചിപ്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻസിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നിറയെ അവൈലബിൾ ആയിരിക്കും. സോ അങ്ങനത്തെ ഒന്നും കഴിക്കാൻ പാടില്ല. അപ്പം നമ്മളെ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ എന്ത് ചെയ്തു, ഫുഡ് ഹാബിറ്റ്സ് എങ്ങനെ ഉണ്ടാവണം എന്നൊക്കെ ജസ്റ്റ് ഒരു ക്ലാസ് ഒക്കെ തന്നു. എന്നിട്ട് പറഞ്ഞു നിങ്ങളൊക്കെ ഫിറ്റാണ്, ഇനി പൊക്കോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് സാറിന്റെ നമ്പറൊക്കെ ഞങ്ങൾക്ക് തന്നു. സാറിന്റെ നമ്പർ തന്നിട്ട് എന്തെങ്കിലും മെഡിക്കലായിട്ട് എന്തെങ്കിലും പ്രശ്നമോ അല്ലെങ്കിൽ റിപ്പോർട്ടൊക്കെ എന്താ ആവശ്യം വരികയാണെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളാന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഒരു ഹായ് അയച്ച പുള്ളിക്കാരൻ എങ്ങനെയാണ് ഫുഡിന്റെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യേണ്ടത്, ഹെൽത്തി ആയിട്ട് പോകേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ അയച്ചു തരാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇനി അത് അയക്കണം. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് സംഭവിച്ചത്. ഓക്കെ, മാക്സിമം എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്നത്തെ ഫുൾ ആയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്. സോ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ കൂളായിട്ട് തന്നെ എന്ത് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. നമ്മൾ ജസ്റ്റ് എല്ലാ കാര്യങ്ങളും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു, അത്ര മതി. അല്ലാണ്ട് ഞാൻ ഇത് പാസ്സാവോ, CA ഒക്കെ എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ച് ഇതിന്ന് പാസ്സായി എന്ന് വെച്ച് ജോലി പോവും, എങ്ങനെയുള്ള മൈൻഡ് സെറ്റും കൊണ്ട് പോകരുത്. അതൊന്നും വേണ്ട. ജസ്റ്റ് ഒരു ചെക്കപ്പിന് പോകുന്നു, അവിടെ പോയി ബാക്കി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അത്രയും മൈൻഡിൽ മതി. മനസ്സിലായോ? വേറെ ഒന്നും ആലോചിച്ചിട്ട് എന്ത് ചെയ്യണ്ട, ടെൻഷൻ ആവണ്ട. കാരണം എല്ലാവരെയും മൈൻഡിലുള്ള കാര്യമാണ്. നമ്മുടെ 3 റൗണ്ട് എക്സാം കഴിഞ്ഞു, DV കഴിഞ്ഞു, അപ്പൊ ഇത്രയും കഴിഞ്ഞ് ലാസ്റ്റ് വരുന്ന ഈ സ്റ്റേജിൽ പോവോ, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റും കൊണ്ട് പോവരുത്. മനസ്സിലായോ? ജസ്റ്റ് എന്താണ് നമ്മുടെ കണ്ടീഷൻ എന്താണെന്ന് അവർ ചെക്ക് ചെയ്ത് പറയും, അത്രേ ഉള്ളൂ. വേറെ ഒന്നുമില്ല. അത് നമ്മൾ കൂളാണെങ്കിൽ അത് കൂളായിട്ട് പാസ്സാവും. അത്രയും നമ്മൾ മനസ്സിലാക്കുക. ഞങ്ങൾ അവിടെ എല്ലാവരും നല്ല സംസാരിച്ച് ഇരുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് എപ്പോഴും കൂളായിരുന്നു. അതുകൊണ്ട് എല്ലാവരും പാസ്സാവുകയും ചെയ്തു. മനസ്സിലായോ?
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ